ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലിയോസ് ഫാമിലി ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് രാവിലെ ഒന്ന് മഴ പെയ്തായിരുന്നു. മഴ പെയ്തിട്ട് റോഡ് ഏതാ നമ്മുടെ അതിർത്തി ഏതാ ഒന്നും മനസ്സിലാവുന്നില്ല. അമ്മാരി വെള്ളം. അപ്പൊ രാവിലെ നോക്കി കഴിഞ്ഞപ്പോ ഇതൊരു കൗതുകമായിട്ട് തോന്നി. ന്യൂസിലാൻഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണാണ്. അപ്പൊ റോഡിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നത് തന്നെ ചീറിപ്പാഞ്ഞ് നമ്മള് സിനിമയിലെ കാണുന്ന പോലെ വെള്ളം കയറിപ്പിച്ച് പോലെ ആ ഒരു കാഴ്ച. അപ്പൊ ന്യൂസിലാൻഡിൽ ഇങ്ങനെയും ചില കാഴ്ചകളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ കൂട്ടുകാരെ കാണിക്കുന്നത് രസമല്ലേ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇതാവാന്ന് കരുതി. ശരിക്കും നമ്മള് ഇന്ന് അവിടെ ആരോ വെൽഡ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോ വീഡിയോ സംസാരിക്കാൻ തുടങ്ങിയാലും അപ്പൊ അവിടെ ആള് വെൽഡ് ചെയ്യും. എന്താന്ന് അറിയില്ല. നമ്മളിവിടെ പുറത്ത് വന്ന് എന്ന് സംസാരിക്കാൻ തുടങ്ങുന്നത് അന്നേരം ആൾ അവിടെ എടുത്ത് വെൽഡ് ചെയ്യാൻ തുടങ്ങും. എന്തായാലും പോട്ടെ. എന്ത് പേടിയാവണ്ട. അപ്പൊ പിന്നെ നിനക്ക് ഏറിയ ഇതാ പോണു പോ. ശരിക്കും നമ്മള് ഇന്നലെ ഒരു വ്ളോഗ് ചെയ്യാന്ന് കരുതിയതായിരുന്നു. അന്നേരമാണ് പൂരം മഴ. അന്ന് ആ പൂരം മഴയിൽ നമ്മൾ കുറച്ചു നേരം കണ്ടു നിൽക്കുന്ന സമയത്താണ് കുറെ പിള്ളേര് വെള്ളത്തില് സൈക്കിള് പൊന്നോ അപ്പോ വെള്ളത്തിലെ പിള്ളേര് ഈ സൈക്കിൾ കൊണ്ട് ഭയങ്കര അഭ്യാസം. അന്നേരം തന്നെ ഇരിക്കും തോന്നി ഒരു സൈക്കിൾ അങ്ങോട്ട് വാങ്ങിയാലോ. ഇവിടെ പൊതുവെ ആൾക്കാർ സാധനങ്ങൾ വാങ്ങുന്നത് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിലാണ്. അപ്പൊ ഇവിടെ ഒരുപാട് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഏരിയയിൽ R&N, അതുപോലെ തന്നെ എനിക്ക് പേര് ഓർമ്മയില്ല, എന്നാലും 2-3 കടകളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പൊതുവെ സാധനങ്ങൾ കുറച്ചുകൂടി ചീപ്പായിട്ട് കിട്ടുന്നത് നോക്കുന്നത് ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസിലാണ്. അങ്ങനെ മാർക്കറ്റ് പ്ലേസിൽ നോക്കിയപ്പോൾ ഞാനൊരു സൈക്കിൾ കണ്ടായിരുന്നു. എന്തേ കട്ട് ചെയ്യണം ബാറ്ററി? കുഴപ്പമില്ല. ഞാൻ ഇത് എടുത്ത് നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 30-35 കിലോമീറ്റർ എന്ന് പറഞ്ഞ ഹോക്കി ടിക്ക എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പോയിട്ടാണ് ഈ സൈക്കിൾ എടുത്തത്. $50. വലിയ ഗുമ്മൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഓടിച്ച് നടക്കാം. ആ $50 മേന്മയൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ ഇന്നലെ പിള്ളേരെ വെള്ളത്തിൽ കൂടെ ചവിട്ടുന്നത് കണ്ടപ്പോൾ എനിക്കൊരു പൂതി അതുപോലെ ചവിട്ടണത്. നമ്മൾ സൈക്കിൾ വാങ്ങി വന്നപ്പോഴേക്കും വെള്ളത്തിന്റെ പാട്ടിനും പോയി, സൈക്കിൾ നമ്മുടെ കയ്യിലായി. ഇപ്പൊ നമ്മൾ നമ്മുടെ പറമ്പിലിട്ട് വട്ടം ചുറ്റുക എന്നുള്ളതല്ലാതെ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഓടിക്കാം. പക്ഷെ ഇതൊരു പ്രശ്നം എന്താണെന്ന് അറിയോ, ഇതിങ്ങനെ ഓടിക്കുന്ന സമയത്ത് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സീറ്റ് ഇടം ഇങ്ങനെ പോകും. അയ്യോ കുറച്ച് കട്ട് ചെയ്യാനുണ്ടാവേ. അല്ല, ഈ അമ്മിണി തട്ടിപ്പ് ഞാൻ പിടിച്ചത് എന്റെ കൈ ക്യാമറയില് ഇതായിട്ടുണ്ട്. അത് എപ്പോഴും ഉള്ളതാണല്ലോ. അത് എന്റെ കൂടത്ത് കൂടുന്നോണ്ടല്ലേ ചായ. ഈ പിള്ളേര് ഈ അമ്മിണി ഇട്ട് വലിക്കുമല്ലേ. അല്ല, ഒരു സെക്കൻഡ് അമ്മിണീനെ ഒന്ന് കാണിക്കട്ടെ. അമ്മിണിക്ക് എന്താ പറയാനുള്ളേ പറഞ്ഞോ. ആപ്പയില് കിട്ടി. എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ? അപ്പുറത്തുനിന്ന്. എവിടെ? ആപ്പ കിട്ടി. പിന്നെ വേറെന്താ പറയാനുള്ളേ? അവള് പറഞ്ഞത്. നമുക്ക് നമ്മളൊക്കെ അഹങ്കാരം കൊണ്ട് പറയാന്ന് കരുതരുത് കേട്ടോ. നമുക്ക് ആപ്പിളൊക്കെ മരം കാണുന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഇന്ത്യയിൽ നമ്മൾ പോയി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഇന്ത്യയിലുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള സ്ഥലമായിരുന്നു കാശ്മീര്. നമുക്കൊരു സുന്ദരമായ ഒരു സ്ഥലമാണല്ലോ നമ്മുടെ ഇന്ത്യക്കാർക്ക്. അവിടെ പോയിട്ട് ആപ്പിൾ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ആഗ്രഹം വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ടൊരു പരസ്യം ഉണ്ടല്ലോ, വിക്കോ ടർമറിക് ക്രീം. അതിൽ 2 കപ്പിള് പോയിട്ട് ഇങ്ങനെ ആപ്പിൾ പൊട്ടിച്ച് തിന്നുന്ന ഒരു സീനുണ്ട്. പല്ലിന്റെ മേന്മ കാണിക്കുന്നതാ. ടർമറിക് പല്ലിന്റെ ഇതാണോ? വിക്കോ ടർമറിക് ക്രീം അല്ലല്ലോ. വിക്കോ ടർമറിക് എന്തോ ഫേസ് ക്രീം. വേറെ എന്താണ് ഒരു പല്ലിന്റെ പരസ്യം ഉണ്ടായിരുന്നല്ലോ. മൊത്തത്തിൽ പൊളിയാണല്ലോ. അല്ല, എന്തൊരു പല്ലിന്റെ ഒരു പേസ്റ്റ് എന്ന് കരുതാ. പേസ്റ്റിന് പരസ്യം. അപ്പൊ 2 കപ്പിളുകൾ നടന്നു വന്നിട്ട് ആപ്പിൾ തിന്നുന്ന. ഇത് പുളിപ്പുള്ള ആപ്പിളാ. എനിക്ക് ഈ പുളിപ്പുള്ള ആപ്പിൾ ഇഷ്ടമല്ല. ഇവർക്ക് ചോന്ന ആപ്പിൾ പിടിച്ചായിരുന്നു. എന്താ ചെയ്യാ, എല്ലാം കൂടി ഒന്നിച്ച് കിട്ടില്ലല്ലോ. അതെന്താന്നറിയില്ല. ഞാൻ പറയുമ്പോ നീ നിന്നെ ക്യാമറ ഡിലിക്കാക്കണം. ഇപ്പൊ ഇവിടെ ഇരിക്കേണ്ട അവസ്ഥ. അത് കൊച്ചു പറയുന്നത് കേൾപ്പിക്കണം അല്ലേ മുത്തേ? എന്താ പറയുന്നേ? നല്ല പഴുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ആപ്പിളാട്ടോ.
അത് പറഞ്ഞപ്പോ മുഖം ഉണ്ടായിരുന്നില്ല, ഞാൻ അമ്മിണിനെ ഫോക്കസ് ചെയ്തേ. എന്റെ കാര്യമില്ല, നീ വേണ്ടടത്തേക്ക് ഫോക്കസ് ചെയ്യില്ല. നല്ല ആപ്പിളാണ്. പിന്നെ ഇങ്ങനെ ഇരിക്കില്ല, ആൾക്കാര് തെറ്റി. ആൾക്കാരെന്താ തെറ്റിദ്ധരിക്കുന്നത്? പിന്നെ വേറെന്താ പറയാനുള്ള? അല്ല എന്ത് പറയാനാ വീഡിയോ എടുക്കാൻ പറഞ്ഞു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വേണമെങ്കിൽ ഇവിടുത്തെ വെതറിന്റെ കാര്യത്തെ കുറിച്ചൊക്കെ പറയാമെന്ന് കരുതിയിട്ടാണ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതി. ഇവിടുത്തെ വെതർക്ക് എല്ലാവർക്കും അറിയാം ഇവിടെ തണുപ്പാന്നുള്ള കാര്യം. തണുപ്പാണ് എങ്കിൽ പോലും ആൾക്കാർ അതിന് വേണ്ട പ്രിക്കോഷൻസ് ഒക്കെ എന്തായിരിക്കും കൊണ്ടുവരുന്നത്. എന്ത് നമ്മൾ എത്ര വലിയ ജാക്കറ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാലും ഇവിടെ വരുമ്പോ വേറെ ജാക്കറ്റുകൾ മേടിക്കണം. ആണോ അല്ലയോ? ആണല്ല പെണ്ണ്. ആ പിന്നെ വേറെന്തെങ്കിലും പറയാണെന്ന് വെച്ചാൽ മൊത്തത്തിലും ഫ്ലോപ്പ് അന്നത്തെ വ്ളോഗ്. അതിപ്പോ ചളിയായിരുന്നു. ആ പറഞ്ഞു വന്നതിന്റെ മൂഡ് അങ്ങോട്ട് പോയി കിട്ടി. ഇനിയിപ്പോ എന്താ ചെയ്യാ? പറഞ്ഞു വന്നതിന്റെ മൂഡ് ഞാനത് പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ മൂഡ് പോയി എന്ന് പറയുന്നേ. ശരിക്കും അത് നിന്റെ മനസ്സിൽ അത് ഏതായിരുന്ന പരസ്യം? പണ്ടൊക്കെ നമ്മള് പഠിക്കുന്ന സമയത്ത് ഉണ്ടാവില്ലേ, സ്കൂളിൽ പോകുന്ന സമയത്ത് തൊട്ട് എടി അവിടെ ഒരു അസ്ഥികൂടം കിടക്കുന്ന കണ്ടോ നീ ആ മരത്തിന്റെ ചോട്ടില്? ഏത് മരത്തിന്റെ ചോട്ടില്? കാണിച്ചു തരാം. നോക്ക് അങ്ങോട്ട് നോക്ക്. ആ മരത്തിന്റെ ചോട്ടിൽ അസ്ഥികൂടം ചെറിയൊരു സാധനം കെട്ടി ഞാൻ തിട്ടിക്കണുണ്ട്. നീ കണ്ടു? അവർക്ക് കാണാൻ പറ്റുമോ? ഇവർക്ക് കാണാൻ പറ്റും തോന്നില്ല. സൂം കാണിക്ക്. വേണ്ട, അമ്മണിയെ കാണിക്കേ. ഇത് പിടി. നീ ഇതിലേക്ക് നോക്കിട്ട് ഇത് പിടിക്ക്. കൊച്ചിനെ കാണിക്കട്ടെ, അമ്മണി കാണിക്കട്ടെ. അമ്മണി അടുത്തൊരു ക്യാമറ കൊണ്ട് ഒരു കാര്യം കാണിക്കാൻ പറ്റും. കണ്ടോ അസ്ഥികൂടം? കണ്ടോ അസ്ഥികൂടം ആടുന്നേ? അയ്യോ, നമ്മുടെ വീടിന്റെ പിന്നിലുള്ള വശം ഇതാണ് കേട്ടോ. ഈ മരത്തിന്റെ ഈ അതിർത്തി മുതൽ ഇങ്ങനെ തിരിഞ്ഞ് നോക്കുവാണെങ്കിൽ ഇവിടെ കുറെ മരങ്ങൾ കാര്യങ്ങളുണ്ട്. അവിടെയാണ് നമ്മുടെ മുന്നേ പറഞ്ഞ ആപ്പിള് കാര്യങ്ങൾ. ഇവിടെ തുണി തോരിയിടാം. ഇങ്ങനെ ഇവിടെ വേറെ അതിർത്തി. അപ്പോൾ തൊട്ടപ്പുറത്ത് വേറെ സ്ഥലങ്ങളുണ്ട്. അത് ഈയണ്ടെന്ന് പറഞ്ഞ ആളുടെ ഇയൻ അയാള് പേര് എന്നാണെങ്കിലും ഞാൻ അയാളെ ഓർത്ത് വെക്കാൻ വേണ്ടിട്ട് ഇയൻ എന്നാ പറയുന്നത്. അങ്ങനെ നമ്മുടെ കാര്യങ്ങളല്ല, ഓരോ ബഹു തമാശയാ. പിന്നെന്താ നാട്ടിലെ എല്ലാരും പച്ച മാങ്ങയും ചക്കയും ഒക്കെ കഴിക്കുന്ന സമയമായി ഇപ്പം. എത്ര വർഷമായി ഈ സമയത്ത് നാട്ടിൽ പോയിട്ട്? എത്ര വർഷമായി ഈ സമയത്ത് നാട്ടിൽ പോയിരുന്നു? ഈ ഒരു സമയത്ത് നാട്ടിലുണ്ടായിട്ട് ഒരുപാട് കാലമായില്ലേ? എടുത്ത് പോക്കോ. ആരാധനോട് പോകണ്ടെന്ന് പറഞ്ഞ ഞാൻ പോയപ്പിന് വരികയില്ല. പിന്നെ നീ വന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ കുഴപ്പമില്ല. ഇവിടെ എത്രയോ മതങ്ങൾ വെറുതെ നടക്കുക. എന്നെ വെറുതെ നടക്കുക. അയ്യോ ലിയോ എവിടെയുണ്ടോ അതിനെ നാട്ടിൽ പോയാൽ നോക്കിട്ടോ. വലിയ വർത്താനം പറയണ്ടേ. ഞാൻ വരലിൽ ഞൊടിച്ചിങ്ങനെ ക്യൂ നിൽക്കും. എവിടാ ആ ക്യൂ ആണോ? ഇന്നലെ കഴിഞ്ഞ ദിവസം KFC ഉണ്ടായിരുന്നു ഡ്രൈവില്. അതോ അമ്മണി വരുന്നുണ്ടോ നാട്ടില്? നമുക്ക് പോയി ചക്കയും മാങ്ങയും തിന്നിട്ട് വരാം. സത്യത്തിൽ നമ്മൾ ഇന്നലെ ഒരു മഴയുടെ വ്ളോഗ് എടുത്തായിരുന്നു. പക്ഷെ മഴയുടെ വ്ളോഗ് എടുത്തു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കുറേ ഭാഗത്ത് എത്തിയപ്പോൾ നമ്മുടെ മൈക്കേറെ ബാറ്ററി തീർന്നു പോയി. അന്നേരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ഫ്ലോപ്പായി പോയി. പിന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടില്ല, മാറിപ്പോയി. പിന്നെ അതിൻ്റെ ഒരു കുറച്ച് സങ്കടം. നമ്മൾ കുറേ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോയി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ പ്രയാസം ഉണ്ടല്ലോ. വീഡിയോ എററായി പോവുക, അല്ലെങ്കിൽ കട്ടായി പോവുക, അല്ലെങ്കിൽ വോയിസ് ഇല്ലാതെ പോയി. അതൊക്കെ ഭയങ്കര വലിയ പ്രയാസമുള്ള കാര്യങ്ങളാണ്. കാരണം ഇത് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നതും കാര്യങ്ങൾ. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഓരോ പുലിവാലുകൾ വരുന്ന സമയത്ത് ഭയങ്കര ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരും. അത് ഈ എഡിറ്റ് ചെയ്യുന്നവരും വ്ളോഗ് ചെയ്യുന്നവർക്കും അത് അറിയാമായിരിക്കുമെന്ന് കരുതുന്നു എൻ്റെ ഒരു ഫീല്. അന്നേരം പിന്നെ ഞാൻ ഇന്നലത്തെ വ്ളോഗാണ് ക്യാൻസൽ ചെയ്ത്. പിന്നെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ പുറത്ത് ഇറങ്ങിയിരുന്നപ്പോൾ വൈഫ് ക്യാമറയായിട്ട് വന്നു. പിന്നെ ഇന്നും മൊത്തം ഫ്ലോപ്പ്, ഇന്നലത്തെ ഹാങ് ഓവർ ഇന്നും. അപ്പോൾ കൂടുതലൊന്നും ഇല്ല, നല്ലൊരു വ്ളോഗായിട്ട് നമ്മൾ പിന്നൊരു ദിവസം വരാം. ഇന്നിപ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടെ അല്ലേ? ശരി എന്നാ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അഡ്വാൻസ് ഹാപ്പി സൺഡേ. കഴിഞ്ഞ വല്ലതും പറയണ്ടേ? ഞാൻ പറഞ്ഞോട്ടെ. അഡ്വാൻസ് ഹാപ്പി ഈസ്റ്റർ, അഡ്വാൻസ് ഹാപ്പി വിഷു ഒക്കെ നമ്മൾ ഇനി ഇവിടുത്തെ വിശേഷങ്ങൾ വരും. ഈസ്റ്ററിന്റെയും വിഷുവിന്റെ ഒക്കെ എങ്ങനെയാണ് ആഘോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ വീഡിയോകളൊക്കെ വരും. അപ്പോൾ വരുന്ന പുതിയ വീഡിയോക്ക് കാത്തിരിക്കുക. എല്ലാവരുടെ ഗുഡ് ബൈ.